ഫ്രണ്ട്സ്, വെൽക്കം ടു അഗ്രീത് മീഡിയ. ഞാനിവിടെ പ്രസൻറ്റ് ചെയ്യുന്നത് ഈ ഡോർമാറ്റാണ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഈ രണ്ട് തരം തുണി എടുക്കാം. ഒരു തരം തുണിയിൽ നിന്ന് നമുക്ക് രണ്ട് പീസ് എടുക്കണം. അതുപോലെ മറ്റേ തുണിയിൽ നിന്ന് ഒരു പീസും എടുക്കുക. മൂന്ന് തുണിയുടെയും അറ്റം നമുക്ക് കൂട്ടി പിടിച്ച് കെട്ടാം. മൂന്ന് തുണിയുടെയും നീളം വ്യത്യസ്തമായിരിക്കണം. ഇനി നമുക്കിത് മെടയാം. മെടയുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ടൈറ്റായിട്ട് മെടയണം. ടൈറ്റായിട്ട് മെടയുകയാണെങ്കിൽ അത് കാണാൻ നല്ല ഭംഗിയായിരിക്കും. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഉടനെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളർ കോമ്പിനേഷനിൽ ഡോർമാറ്റ് ഉണ്ടാക്കാം. നേരത്തെ നമ്മൾ മൂന്ന് തുണിയും വ്യത്യസ്ത നീളത്തിൽ എടുക്കാൻ പറഞ്ഞിരുന്നു. ഇപ്പോൾ നമ്മുടെ ഒരു പീസ് ഏകദേശം മെടഞ്ഞ് അവസാനിക്കാറായിട്ടുണ്ട്. അവസാനിക്കാറായ ഈ തുണി ഉണ്ടല്ലോ, ഈ കളർ തുണി തന്നെ നമ്മൾ എടുത്ത് അത് ഒന്ന് ചുരുട്ടുക. അതിൻ്റെ ഒന്ന് ചുരുട്ടിയിട്ട് നമ്മൾ ഇതേ ഈ തുണിയുടെ കഴിയാറായ തുണിയുടെ ഇടയിലേക്ക് കയറ്റി വെച്ച് കൊടുത്തിട്ട് അതിനെ ഒന്ന് ചുരുട്ടുക. എന്നിട്ട് ടൈറ്റായിട്ട് ഇങ്ങനെ മെടയുക. മെടഞ്ഞ് കഴിഞ്ഞാൽ അല്ലെങ്കിൽ ഊരിപ്പോരും നന്നായി ടൈറ്റായിട്ട് മെടയണം. ഇങ്ങനെ ഓരോ തുണിയും നമ്മൾ കഴിയുമ്പോൾ ഇതേപോലെ തന്നെ ജോയിൻ ചെയ്യുക. അത് ഇത്രയും നമ്മൾ മെടഞ്ഞ് കഴിഞ്ഞു. തുടക്കത്തിൽ നമ്മൾ ഒരു ബ്രൗൺ പീസാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഞാൻ രണ്ടെണ്ണം ആക്കി. ഇപ്പം മൂന്നാമത്തെ ആക്കാൻ പോവുകയാണ്. അതിന് വേണ്ടി ഒരു പീസ് നീളം കൂടുതലുണ്ടായിരുന്നു, അത് ഞാൻ വെട്ടിക്കളഞ്ഞു. എന്നിട്ട് ബ്രൗൺ പീസ് തന്നെ വെക്കുകയാണ്. ബ്രൗൺ പീസ് വെക്കുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ബോർഡർ ആക്കാൻ വേണ്ടിയിട്ടാണ്. മൂന്നും ഒരേ കളറാകുമ്പോഴാണ് ബോർഡറിന് പറ്റുള്ളൂ. അപ്പോൾ അതിനാണ് ഇങ്ങനെ ചെയ്യുന്നത്. മെടഞ്ഞ് അവസാനിപ്പിക്കുമ്പോൾ ഞാൻ അത് അഴിഞ്ഞു പോകാതിരിക്കാൻ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ചവിട്ടി കെട്ടാൻ പോവുകയാണ്. അതിന് നമ്മൾ മെടഞ്ഞതിൻ്റെ ആദ്യത്തെ ഭാഗമാണ് ഇവിടെ വെച്ചുള്ളത്. ഞാനിവിടെ കെട്ടാൻ ഉപയോഗിക്കുന്നത് കറുത്ത തുണിയാണ്. അത് നിങ്ങൾക്ക് ഏത് കളർ വേണമെങ്കിലും എടുക്കാം. ഞാൻ കറുത്ത തുണി എടുത്തു എന്ന് മാത്രം. അപ്പോൾ നമ്മൾ ഇത് തുടക്ക ഭാഗത്തിൻ്റെ അവിടെ നിന്ന് 5 ഇഞ്ച് നീളം അളന്നെടുക്കുക. എന്നിട്ട് ഒരു കറുത്ത തുണി നമ്മൾ കീറി വെച്ചിട്ടുണ്ടല്ലോ, അതെടുത്തിട്ട് അവിടെ ഒരു കെട്ടി കൊടുക്കുക. ഇതുപോലെ ഇങ്ങനെ കെട്ടി വയ്ക്കുക. എന്നിട്ട് അങ്ങോട്ട് തിരിച്ച് വെച്ച് അടുത്തൊരു തുണി എടുക്കുക. അത് ആ കെട്ടിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തിട്ട് ഇപ്പുറത്തേക്കായിട്ട് കെട്ടുക. ഇതുപോലെ ഇങ്ങനെ കെട്ടുക. അത് ഇപ്പുറത്തേക്ക് ആക്കി വയ്ക്കുക. ഇല്ലേ, ഇതുപോലെ വയ്ക്കുക. എന്നിട്ട് ഇതേപോലെ തന്നെ 1 ഇഞ്ച് അകലത്തിൽ വീണ്ടും അതിൻ്റെ എൻഡ് വരെ നമ്മളിങ്ങനെ കെട്ടി കൊടുക്കുക. നേരത്തെ കെട്ടിയതുപോലെ തന്നെ ഇനി വേറൊരെണ്ണം എടുത്ത് ഇതിൻ്റെ ഇടയിൽ കൂടെ എടുത്ത് ഇങ്ങനെ കെട്ടി കൊടുക്കുക. കെട്ടിയിട്ട് അപ്പുറത്തേക്ക് വയ്ക്കുക. ഇതേപോലെ തന്നെ മുഴുവനായിട്ട് ഇങ്ങനെ കെട്ടി ഉണ്ടല്ലേ. ഇനി ഇതിൻ്റെ അപ്പുറത്തുനിന്നുള്ള ഓരോന്നിന്നും ഓരോന്ന് എടുക്കുക. ഓരോ കെട്ടുന്ന ഓരോന്ന് എടുത്തിട്ട് ഇപ്പുറത്തേക്ക് മറിച്ച് വയ്ക്കുക. മെടഞ്ഞത് നമ്മളെടുത്ത് ഇങ്ങോട്ട് വളച്ച് വയ്ക്കുക. അത് പരത്തി വെക്കണം. ചരിച്ച് വയ്ക്കാതെ പരത്തി വെച്ചിട്ട് നമ്മൾ അതിൻ്റെ കെട്ടി കൊടുക്കുക. ഓരോ ഭാഗത്ത് നമ്മളിങ്ങോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, അതിൻ്റെ പയറിനോട് കൂടി ആക്കി വെച്ചിട്ട് കെട്ടും. ഇതുപോലെ തന്നെ അടുത്തത് ഓരോന്ന് നമ്മളിങ്ങനെ കെട്ടി കൊടുക്കുക. ഇന്ന് ഇത് നേരത്തെ കെട്ടിയ പോലെ തന്നെ ഇപ്പുറത്തേക്കായിട്ട് നമുക്ക് കെട്ട. അതിന് വേണ്ടിയിട്ട് ഓരോ ഇടപെട്ടുള്ളത് നമ്മൾ അപ്പുറത്തേക്കായിട്ട് മറച്ച് വെച്ചിട്ട് ഇതിങ്ങനെ തിരിച്ച് വയ്ക്കുക. മലർത്തിയിട്ട് തന്നെ വയ്ക്കണം. എന്നിട്ട് നേരത്തെ കെട്ടിയ പോലെ തന്നെ ഈ വശം അതേപോലെ തന്നെ കെട്ടുക. സൈഡ് വശം നമുക്ക് ബലം കൊടുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സൈഡ് വശത്തേക്ക് ഒരു ചരടെടുത്തിട്ട് കെട്ടി കൊടുക്കാം. ഇതുപോലെ എടുത്തിട്ട് കെട്ടി കൊടുക്കുക. ഇതേപോലെ തന്നെ ഇപ്പുറത്തും ഒരെണ്ണം കെട്ടി കൊടുക്കുക. ഇപ്പോൾ രണ്ട് വശം കെട്ടി കഴിഞ്ഞു. നേരത്തെ കെട്ടിയ പോലെ തന്നെ നമ്മളിത് ചുറ്റിയിട്ട് വീണ്ടും എല്ലാ ഭാഗവും കെട്ടുക. ഗ്യാപ്പുകൾ കൂടുതലുള്ള ഭാഗത്തൊക്കെ നമ്മളിങ്ങനെ ഓരോ ചരട് വീതം വെച്ച് കെട്ടി കൊടുക്കണം. നമ്മളിപ്പോൾ മാറ്റിൻ്റെ അവസാന ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. അപ്പോൾ നേരത്തെ നമ്മൾ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് ഉള്ള ഭാഗത്തെ 3 എൻഡുകൾ നമ്മൾ കൂട്ടി കെട്ടിയിട്ട് അത് ഈ മാറ്റിനോടുകൂടി ചേർത്ത് കെട്ടുക.
ഇപ്പോൾ നമ്മൾ ചുറ്റും ഓരോ കെട്ട് കൊടുത്തിട്ട് അതിൻ്റെ തുമ്പൊക്കെ ഞാൻ വെട്ടി കളഞ്ഞിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ മാറ്റ് ശരിയായിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട്. ഇത് ഞാൻ നേരത്തെ മൾട്ടി കളറിൽ ഉണ്ടാക്കിയ ഒരു മാറ്റാണ്. ഇതുപോലെ തന്നെ ഞാൻ സിംഗിൾ കളറിൽ ഒരു മാറ്റ് ഉണ്ടാക്കിയിട്ടുണ്ട്, അതാണിത്. ഇതുപോലത്തെ മാറ്റ് നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കുമെന്ന് പ്രതീക്ഷിക്കുന്നു. താങ്ക്സ് ഫോർ വാച്ചിങ്.